പറയണ്ട പറയണ്ടെന്ന് പറയുന്നത്. എന്നാ ബീച്ചിൽ പോയവരോടെ ടൈനാക്കളെ ബീച്ചിൽ പോലെ ബീച്ചിൽ പോകൂ, എവിടെ പോയി ബീച്ചിന്റെ ആ പാർക്കിന്റെ മരച്ചോട്ടിൽ കുറച്ച് റഫ് ആയിട്ടോ എന്നാ അറിയില്ല, ഭയങ്കര റഫ് ആയിരുന്നു. കഷ്ടപ്പെട്ട് ബസ്സിന് കയറി ഞാൻ ഫ്രണ്ടും കൂടി ബസ്സിന് വന്ന് വണ്ടിയുണ്ട്, വണ്ടി ഉണ്ടായിട്ട് ഞാൻ വണ്ടി എടുത്തില്ല കാരണം പെട്രോൾ അടിക്കേണ്ടി വെച്ചിട്ട് പൈസ തരുമല്ലോ. ഞാൻ ബസ്സിന് ഞാൻ ബൈക്ക് എടുത്തിട്ട് വന്ന ബസ്സിന് അല്ല ബസ്സിന് അല്ല ബസ്സിന് പോയി അങ്ങനെ അവിടെ ബീച്ചിൽ പോയി കുറച്ച് ഉലാത്തി നേരെ തിരിച്ചു വന്നു. ഞങ്ങക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്തോ പേടി പോലെ, ആരും കാണുന്നുണ്ട് ആരെങ്കിലും നാട്ടുകാർ ആരും കാണുന്നത്. ഇതിപ്പോ ഒന്ന് കണ്ട മോശം എന്നറിയാ, കണ്ടിട്ട് പോയിരുന്നല്ല ബാക്കിയുള്ള ആൾ അറിയല്ലേ ഇത് ഇത് വേറെ കൊറേ ഉണ്ട് പൊളിഞ്ഞ പോലെ. അതാണ് അയ്യോ ആക്കിനാള് ഒരു ഒറ്റരിക്ക രണ്ടോടെ ബീച്ചിൽ പോയിട്ടുണ്ട് ഒരിക്കല്ല ഒരിക്കുള്ളു ഒരിക്കുള്ളു ഒരിക്കൽ ബീച്ചിൽ പോയിട്ടുള്ളു. പിന്നെ എവിടെ പോയില്ലല്ലോ, എവിടെയല്ലോ പോണെന്നാണ് നടന്നിട്ടില്ല ഞാൻ ഇന്നെ അല്ല നമ്മള് കുറച്ച് നിലവാരങ്ങളുണ്ട് പോക്കില്ല നിലവാരം മാത്രല്ല അതിന്റെ തിരക്കില്. ഫസ്റ്റ് കൊടുത്തത് ഒരു മോതിരാണ്, ഒരു മോതിരം സിൽവർ മോതിരം 500 രൂപയായിട്ടുണ്ട് മതി അത്തന്നുള്ളൂ. 500 രൂപയായിട്ട് ഒരു മോതിരം ഒരു മാല ശോഭന എല്ലാം കൂടി ആകെ 600 രൂപയായിട്ടുള്ളൂ. പിന്നെ സ്റ്റിക്കർ മാറ്റി ഒട്ടിച്ച് 100-300 രൂപയായിട്ടൊട്ടിച്ച് പിന്നെന്താ ഗിഫ്റ്റ്. പിന്നെ ഡ്രസ്സ് പെരുന്നാക്കല്ലേ, പെരുന്നാക്ക് ഡ്രസ്സ് വാങ്ങിയ വമ്പ ശോകല്ല ഭയങ്കര ചിരിക്കാൽ അങ്ങേറ്റ. ഡ്രസ്സ് വാങ്ങി ഞാൻ പുരക്ക് മേശയിൽ വെച്ച്, മേശയിൽ വെച്ച് നോക്കുമ്പോ എന്റെ ഉമ്മ കണ്ട് ഡ്രസ് ഇതായിരിക്കാം. ഞാൻ പറഞ്ഞ അത് ചെങ്ങായി പങ്ങമാറില്ല, പങ്ങള് വരുമ്പോഴല്ലേ നമുക്ക് അങ്ങനെ കസിൻസ് ആയിട്ട് ബില്ല് ലിങ്ക് ഇല്ല, അങ്ങനെ അങ്ങനെ ഡ്രസ് വാങ്ങൽ അങ്ങനത്തെ ലിങ്കൊന്നുമില്ല. അങ്ങനെ ഇതായിരിക്കാം ഡ്രസ്സ് ഇങ്ങനെ ഒരിക്കലും പിന്നെ ബാഗ് എത്തും ഇതായിരിക്കാം ഇങ്ങനെ ചോറി. ഞാൻ അപ്പം ചിരിച്ച ഓടിയത് കാരണം മൂപ്പർക്ക് ഉമ്മാക്ക് കത്തി ഇത് ആയിരിക്കും ലൈൻ ഉണ്ട് ഇത് കൊടുക്കാനുള്ള പരിപാടിയാണ്. കോളേജിൽ വന്ന കാര്യം അതൊന്നും പറയാൻ പറ്റും എന്ന് വെച്ചാൽ ഞാൻ 2003-04 കാലഘട്ടത്തിൽ SSLC എഴുതിയ വളരെ ശക്തമായി തോറ്റ്, ശക്തമായ തോൽവിയായിരുന്നു. കാരണം 600 മാർക്കിൽ അങ്ങനെ തന്നെ 85 മാർക്കായിട്ടേ ഉള്ളൂ. അങ്ങനെ തോറ്റ് തൊപ്പിയിട്ട് തുന്നം മാറി അങ്ങനെ നിന്ന് പിന്നെ ഇറച്ചിൻ്റെ പണി അതായത് സപ്ലൈ അത് വണ്ടി കഴുകലുണ്ടായിരുന്നു ഷോപ്പിൽ ഡ്രസ്സ് കടയിൽ നിന്ന് ചേരിപ്പാടയിൽ നിന്ന് മദ്രാസിൽ പോയിന് ബാംഗ്ലൂർ പോയിന് ഒരുവിധ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പണിക്ക് എന്തെല്ലാം നല്ല ചില്ലറ ചില്ലറ പണിയെടുത്ത് പിന്നെ എനിക്ക് തോന്നി ഇത് പഠിക്കാണ്ട് രക്ഷയില്ല തോന്നാൻ കാരണമുണ്ട്. ക്ലാസ്മേറ്റ് എന്ന് പറയുന്ന പടം കണ്ടാക്കുമ്പോൾ മനസ്സിൽ അതിയായ ആഗ്രഹം കോളേജിൽ പഠിക്കണം. അപ്പം കോളേജ് മനസ്സിൽ ആഗ്രഹം മാത്രം പറഞ്ഞു 10ാം ക്ലാസ് പാസ്സാണെന്ന് മനസ്സിലായി. അങ്ങനെ എങ്ങനെയും എഴുതിയെടുക്കണം തോന്നി. ഞാൻ ഒറ്റക്ക് അങ്ങനെ നമ്മൾ SSLC വീണ്ടും എഴുതിയെടുക്കണമല്ലോ. അങ്ങനെ പ്രൈവറ്റായിട്ട് എഴുതാൻ പകരം ഏടി പോയി പഴയ സിലബസ് മാറുന്നല്ലോ DPPയിലേക്ക് എന്തോ മാറി അല്ലേ. അങ്ങനെ മാറി ഇതെങ്ങനെ എഴുതിയെടുക്കാൻ നോക്കുമ്പോൾ ഒരു കോളേജിലായിട്ടുള്ളൂ മലബാർ കോളേജ്. അങ്ങനെ അവിടെ പോയി ലാസ്റ്റ് ഒക്ടോബർ ആയിട്ടായി കാരണം പടം ഇറങ്ങിയത് ലേറ്റായി പോയി അതുകൊണ്ടാണ് തോന്നി. അങ്ങനെ പടം കണ്ട ഇൻഫർമേഷനിൽ 10ാം ക്ലാസ് എങ്ങനെ എഴുതിയെടുത്ത് കോളേജിൽ ഡിഗ്രി പഠിക്കണമെന്ന് തോന്നി. അങ്ങനെ ആഗ്രഹം ആദ്യം ഉണ്ടായിരുന്നു ഡിഗ്രി കോളേജ് പഠിക്കണമെന്ന്. അപ്പോൾ ഈ ക്ലാസ്മേറ്റ് എന്നുള്ള പടം കണ്ടുനോക്കുമ്പോൾ മനസ്സിൽ അതിയ ആഗ്രഹം വിങ്ങിപ്പൊട്ടി. അങ്ങനെ എവിടെ പോയി മലബാർ കോളേജിൽ പോയി അങ്ങനെ അഡ്മിഷനിലെടുത്ത് ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ പോരെ നടക്കേണ്ട 2-3 നിർത്തിയിട്ട് പോന്നെയല്ലേ സഞ്ചിയിൽ 50 സെൻറ്റ് കൂടില്ല അതിൽ തൂക്കും കാണാണ്ട് പോകും. അങ്ങനെ എൻ്റെ ചങ്ങായി ഉണ്ട് മച്ചോത് മച്ചോനും കണ്ട് ഈ എവിടെയാ പോകുന്നത് ഓന് ബാംഗ്ലൂരിൽ പണിയെടുത്ത് വന്നെയാ ഓനും 4-5 കൊല്ലം നിർത്തിയിട്ട് വെറുതെ വയ്ക്കുന്നതാണ്. അവനിങ്ങനെ SSLC എഴുതി പാസ്സാണെന്നുണ്ട് പടവൻ പണ്ടെന്ന് അങ്ങും വേണം. അങ്ങനെ അവൻ ഭയങ്കര ബുദ്ധിമാനാന്ന് ഭയങ്കര മൈൻഡാണ് ഭയങ്കര മൈൻഡാണ് ബുദ്ധിയാന്ന്. അങ്ങനെ ഓനും ഞാനും കൂടി SSLC എഴുതാൻ പോയി എക്സാം എഴുതി പാസ്സായി. ആടെ ആകെ 5 മാർക്കുണ്ട് ആകെ 3-4 പാസ്സായില്ലോ. ഞാൻ അവൻ്റെ കോപ്പി അടിച്ചതന്നെ അതുള്ള സത്യം നമുക്ക് കണക്കൊന്നും ഇല്ല കൊടുത്തില്ല ഓൻ്റെ കോപ്പി അടിച്ച് എക്സാം എഴുതി അവൻ കുറേ പഠിപ്പിച്ചാന്ന് കാര്യങ്ങൾ എക്സാം പാസ്സായി. അങ്ങനെ +2 പ്രൈവറ്റ് ആയിട്ട് പഠിച്ച് അതും പാസ്സായി. അങ്ങനെ +2 കഴിഞ്ഞ് ഡിഗ്രിക്ക്
ഡോൺ ബോസ്കോ ഞാൻ പറഞ്ഞേ ഈ പ്ലസ് ടു പഠിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഡിഗ്രി ഭയങ്കര ആഗ്രഹമായിരുന്നു. ഡീപ്പോൾ അല്ല ഡീപ്പോള ഇത് ഡോൺ ബോസ്കോ പഠിക്കണം. അല്ല മഷൂദിന് കിട്ടി, ഞങ്ങൾക്ക് കിട്ടിയില്ല. അവനെ കിട്ടി, അവൻ നല്ല മാർക്കുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ സെറ്റ് ഗ്യാപ്പ് വന്നു. സെറ്റ് ഗ്യാപ്പ് അഡ്മിഷൻ എടുത്ത് നോക്കുമ്പോൾ ഇതൊരു കാട്ടുമൂല. ഞാൻ വിചാരിച്ച് അതിന് വരാനും പോകാനൊന്നും ഒരു സുഖമില്ല. അത്രയും ഉൾഭാഗത്തായതുകൊണ്ട് നമ്മളെ നാട് കിട്ടിയിട്ടുള്ള അത്യാവശ്യം ടൗണിൽ തന്നെ നമ്മളെ വീടും കാര്യങ്ങൾ. അതുകൊണ്ട് ഒരു ഭാഗത്തുമ്പോൾ ഒരു മൂട് പോയി. അങ്ങനെ വേറൊരു കോളേജിൽ പോയി പറഞ്ഞ് പ്രായം നോക്കുമ്പോൾ 21 വയസ്സ്, ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കാം. അതിനോടൊപ്പം ഇത് പ്രൈവറ്റ് കോളേജാണ്, നിങ്ങൾ ഇവിടുന്ന് നല്ല കളി കളിക്കും, അതുകൊണ്ട് ഇവിടെ അഡ്മിഷൻ തരാണ്. വീണ്ടും തിരിച്ച് ഗ്യാരറ്റി അഥവാ അന്നായിട്ട് ആടെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം ഗുദാഗായിരിക്കും. അങ്ങനെ ആടെ അഡ്മിഷൻ കിട്ടിയില്ല. അങ്ങനെ വീണ്ടും സിറ്റിയിൽ വന്ന് ആ അത് പറയാൻ പറ്റില്ല. ഏതെങ്കിലും ചാപ്പയിലോ കോപ്പയിലോ കെട്ടി നടക്കേണ്ടതെങ്കിലും അങ്ങനെ ആ അങ്ങനെയാണ്. ഇന്റെ തലയിൽ വേണ്ട തേങ്ങ എന്തായാലും വീണിരിക്കും. അങ്ങനെ ഡിഗ്രി അവിടെ എത്തി മറന്നേ. ഞാനായിട്ട് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിലും പഠിച്ച ആരെങ്കിലും ഇനാണെങ്കിൽ ഇന്ന ലൈനാക്കൂലല്ലോ, അതെല്ലാം കിട്ടിപ്പോയിട്ടല്ലോ. അങ്ങനെ ഡിഗ്രി അവിടെ കയറി ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും സെറ്റ് ആകത്താണ് അങ്ങനെ തേർഡ് ഇയർ കിട്ടി. അതല്ലാന്ന് നമ്മളെ കോളേജിലേക്കുള്ള വന്ന വഴികൾ, കോളേജിൽ വന്നപാട് വന്ന ടൈം കരഞ്ഞു. കാരണം ഈ ഒരു അള്ളിമൂലയ്ക്ക് പറഞ്ഞു വെച്ചിട്ട് വന്ന ദിവസം അഡ്മിഷൻ എടുത്ത് തിരിച്ചു വന്ന് ഞാൻ കരഞ്ഞു. കാരണം ഒരു പോക്കുണ്ട് പറഞ്ഞ് വിചാരിച്ചിട്ട് ഒരു ടെൻഷനായി പോയിനു. പക്ഷെ ആ കരച്ചൽ പിന്നെ കരഞ്ഞത് കോളേജ് കഴിഞ്ഞ് പോകുമ്പോൾ അത് കരഞ്ഞത് കോളേജിൽ നിന്ന് പോകണ്ടല്ലോ വെച്ചിട്ട് ആ വിട്ടു പിരിയുന്ന ടെൻഷൻ കൊണ്ട്. അത് ആദ്യം വന്നപാടും കരഞ്ഞ്, കോളേജ് വിട്ടു പിരിയുമ്പം കരഞ്ഞു. വല്ലാണ്ട് മനസ്സിൽ കോളേജ് ലൈഫ് നമ്മൾ പലതും മാറ്റി വെച്ചത്, നമ്മളെ ആറ്റിറ്റ്യൂഡ് ആയാലും നമ്മളെ ലൈഫ് സ്റ്റൈലായാലും എല്ലാം മാറ്റാൻ തന്നത് നമ്മൾ കോളേജാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ല ഒരു സംഭവം നടന്നേ. 2 ആഴ്ച ഞാൻ ഇവള് ഫോൺ ചെയ്തിട്ടില്ല. എക്സാം അയ്യോ എല്ലാരും കേട്ടോ, അയോണ്ടാക്ക് ധൈര്യമായിട്ട് എല്ലാം പറയാം. സത്യം പറയട്ടെ, ഞാനൊരു വേറെ പെണ്ണായിട്ട് അതാവത്തില്ല. ഇതിനു ഇവളറിയാണ്ട് സെറ്റായി സെറ്റായി നോക്കുമ്പോ മക്കി പിന്നെ ഇവളായിട്ട് ചാറ്റിയാ മൂണ് പോയി. തുടക്കമായിട്ട് അങ്ങനെ ഇവള് ചെയ്തെന്ന് സംഭവിക്കാൻ തിരിയുന്നില്ല, അങ്ങനെ എന്തായി. ഞാൻ ഇവളോട് ലാസ്റ്റ് എന്നാ അറിയില്ല, 2 ആഴ്ച വിളിച്ചില്ലേ, 2 ആഴ്ച ആരും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല. നമ്മളെ ചങ്ങകൾ അങ്ങനെ ആരും പറയില്ല. അങ്ങനെ എന്റെ ചങ്ങായി ഉണ്ട്, നമ്മളെ ചങ്കാന്ന് അക്കിയമ്മ. ഓനെ പൂരം തെറി വിളിച്ചു, കാരണം ഇവളെ കാഴ്ചലുണ്ട്. ഓനങ്ങളായിട്ട് ഓനെ തെറി വിളിച്ചു, നല്ല തെറി വിളിച്ചു എന്നെ കലമ്പി. പിന്നെ എനിക്ക് തോന്നി നല്ല ഓന്റെ തെറി വിളിയിൽ ഞാൻ അക്കന്തിൽ പോയി. ചെക്കിന് അങ്ങനെ എന്നോട് പറയാറിയാം, എന്നോട് സംസാരിക്കും. ചെക്കിന്ന് പറഞ്ഞാൽ നമുക്കൊരു വിഷമാവെന്ന് ചോദിച്ചിട്ട് നമുക്കൊരു വിഷമമുള്ള കാര്യവും പറയൂല. കാരണം അവൻ അത്രയും സ്നേഹിച്ച ചങ്ക കുറച്ച് കൊടുക്കുന്നവന്. അപ്പോ അങ്ങനെ അക്കി വന്ന് നല്ല തെറി വന്ന് അപ്പുറം ഞാൻ സംസാരിച്ചു. എന്നോട് ചോദിച്ചാന്ന് 2 ആഴ്ച ഉണ്ടാണ്ട് നേരം. അപ്പോ എന്റെ ഫ്രണ്ട് പറയും ചെയ്തല്ലേ ഇന്ന് എമ്മി എന്തായാലും വിളിക്കുന്നല്ലോ മതില്ലേ. അങ്ങനെ കറ്റ് വിളിച്ചു ഞാൻ പറഞ്ഞു, ഞങ്ങളത്രം പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് മാനായിട്ട് ടെൻഷൻ ആയിരുന്നു, എന്തല്ലോ ബിസിനസ് പ്രോബ്ലം, ആ എന്തല്ലോ ചൊറയാന്ന് പറഞ്ഞു, എന്തെല്ലോ കള്ളത്തിനങ്ങ് തട്ടിവിട്ട് പാവം വണ്ടി അല്ല ഞാൻ വിചാരിച്ചിട്ട് മറ്റേ കേൾക്കും നിന്റെ അപ്പം വിശ്വസിച്ചു. അതിന്റെ സ്വപ്നത്തിലൊരു കാർക്സ് ഷോപ്പ് തുടങ്ങുന്നു, സ്വപ്നത്തിൽ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഷോപ്പ് ഉണ്ട്, അങ്ങനെ അവിടെ ഉള്ള ബിൽഡിങ്ങിൻ്റെ അത് ഒഴിവാക്കി കെട്ടാൻ വേണ്ടി മാത്രം ഇട്ടതാണ് ഞാൻ കാർക്സറി ഷോപ്പ്, ഇവളെ കെട്ടാൻ വേണ്ടി മാത്രം. അങ്ങനെ എൻ്റെ അനിയൻ മൂപ്പർ ഇപ്പോൾ ഡക്കറിലുള്ള അതായത് റസൽ, അവന് അത്യാവശ്യം സ്റ്റിക്കർ പണി അങ്ങനെയെല്ലാം പഠിച്ച് ടെക്സൈസിന് ടച്ചിലാണ്. അങ്ങനെ അവൻ ഞാനും കൂടി തുടങ്ങിയതാണ് കാർക്സ് തുടങ്ങി. പിന്നെ നോക്കുമ്പോൾ ഇവളെ ആലോചന പോയി, ആദ്യം പറഞ്ഞ് ദൂരാന്ന്, 25 കിലോമീറ്ററിനാണ് ഇവർ പറയുന്നത് ദൂരാന്നാ പറയാൻ കാരണം. 25 കിലോമീറ്റർ എങ്ങനെ ദൂരാകുക,
എപ്പം ദൂരമൊന്നുമല്ല, 25 രൂപയുടെ നമുക്ക് ആ വഴി പോകുന്നോണ്ട് കുഴപ്പമില്ല. നമ്മള് കെട്ടി എന്ന് പറയുമ്പോ കുറെ ദൂരമുള്ള സ്ഥലം പോലെ അന്നേരട്ടെ. നമുക്ക് ഒരു ഒരു ടച്ചും ഇല്ല, കാരണം നമ്മള് തളിപ്പറമ്പ് കണ്ണൂര് ആ ഭാഗത്തോട്ട് മാത്രം പോകുള്ളൂ. ഈ ഭാഗത്തോട്ടേക്ക് വയനാട്ടിൽ പോകാനില്ലാണ്ട് ഈ ഭാഗത്തോട്ട് വരത്തില്ല. അപ്പൊ അങ്ങനെ ഇരുട്ടിന്ന് കേൾക്കുമ്പോ നമുക്ക് ദൂരം ആയോണ്ടായിരിക്കാം. അങ്ങനെ ദൂരാന്നെല്ലാം പറഞ്ഞു പിന്നെ ഇത് തേഞ്ഞില്ല. ഇതിപ്പോ പഠിത്തം ഒഴിവാക്കിയ ഷോപ്പ് വിട്ട് കാര്യം നടക്കുന്നില്ല. ഇതിപ്പോ ഒന്നും നടന്നിട്ടില്ല. പിന്നെ സത്യം പറയട്ടെ, ഈ കല്യാണം കഴിക്കാൻ ആലോചിക്കണ ടൈമ് ഞാൻ വേറെ ഒന്നിനെ നോക്കി. കാരണം ഇത് ഇവള് തേഞ്ഞില്ലെങ്കിൽ എന്തായാലും അങ്ക് വേറെ പിടിക്കണം. ചെപ്പിനി അങ്ക് ചെപ്പിനി എപ്പം വേണം. കാരണം വെച്ചാല് ഇത് ടെൻഷനറി, നിങ്ങൾ ശ്രദ്ധിക്കണം. ടെൻഷനറി ഇവള് പോയി വെച്ചിട്ട് ഒരിക്കലും നമ്മള് മറ്റേ അത് പാടാൻ പാടില്ല. നമ്മൾ അപ്പോഴത്തേക്ക് ഇപ്പോഴത്തേക്ക് ഇത് പോകുമ്പോഴത്തേക്ക് അടുത്ത സെറ്റാക്കി അടുത്ത വീട് തുടങ്ങി അടിപൊളിയാക്കണം. അത് ലൈനൊന്നായിട്ടില്ല, പക്ഷെ നോക്കി വെച്ച് അത്രേ ഉള്ളൂ. നോക്കി വെച്ചിന് കിട്ടിയ കുഴപ്പമില്ല. ഇവള് പോയാൽ അതിനെ സെറ്റാക്കാന്നുള്ളൊരു കണക്കൂട്ടല്ല, ഐ ട്രാക്കിലേക്ക് ഇടാൻ പോക്കേര് കാര്യങ്ങള്. അങ്ങനെ അതിൻ്റെ ചങ്ങാതിമാർ പോയി കുറേ പോക്ക് പോയി സെറ്റായിട്ടില്ല. ലാസ്റ്റ് ഉപ്പ ഇടപെട്ട് എല്ലാം സെറ്റാക്കി. അതിൻ്റെ ഇടയ്ക്ക് ഒരു വേറൊരു വിഷയമാണ്, ഇവളെ ഇടത്തിൻ്റെ ഭർത്താവ് അന്വേഷിച്ച് വന്ന് അന്വേഷിച്ച് വന്നിട്ട് പറഞ്ഞ് ഓ സമീറല്ലേ ആദ്യം ഒരു ഓക്സ് കേബിളും വാങ്ങി തന്നു ചക്കം. അപ്പോഴേ മണത്തണ് ഇത് വേറെ ഓക്സ് കേബിൾ വാങ്ങാൻ വന്നല്ല, ഇത് അന്ന കേബിളാക്കാൻ വന്നാൽ നമുക്ക് തിന്നിന്. അങ്ങനെ വന്ന് കുറച്ച് എന്താ കേബിളായി ലാസ്റ്റ് പറഞ്ഞ സെമീറല്ല പറഞ്ഞു സെമീറാന്ന്. ആ ഇങ്ങനെ ഷവാൻ്റെ അടുത്തിൻ്റെ ഭർത്താവാണ്, നമുക്ക് ആലോചിക്കാൻ നല്ലതാണ്. മൂപ്പർ അത് നല്ല രീതിയിൽ ബിഹേവ് ചെയ്ത് കാര്യങ്ങൾ സെറ്റാക്കാൻ തോന്നി. ഇത് പിന്നെ ഞാൻ മനക്കണക്ക് കൂട്ടിയില്ലേ, ഓ ഇത് സെറ്റായി, ഇനി എന്തായാലും കാലത്താക്കാം കല്യാണാക്കാല. പിന്നെ മൂപ്പർ രണ്ടു ദിവസം കഴിഞ്ഞ് വിളിച്ചിട്ട് മൂപ്പർ ഫോൺ എടുക്കുന്നില്ല. കാരണം ഇവരൊരു കാരണം പറഞ്ഞത് ലോങ് ആയതുകൊണ്ട് വേണ്ട, പിന്നെ അഞ്ചാം പിള്ളറല്ലേ വീട്ടിൽ പെമ്പിളറൊന്നില്ലല്ലോ അല്ലേ, അങ്ങനെ തന്നെ അല്ലേ. ആ പറഞ്ഞു അല്ല അത് പറഞ്ഞു അഞ്ചാം പിള്ളറാണ്, ആരുമില്ലാന്നല്ല ഇത്, കാരണം വീട്ടുകാർക്ക് അറിയില്ല ഇത് ലൈനാണ് സത്യം പറഞ്ഞാൽ. അറിയില്ല കാര്യം അങ്ങനെ ദൂരം കാരണം പറഞ്ഞ് ലാസ്റ്റ് നടക്കുന്നില്ല. അങ്ങനെ മൂന്നാലോട്ടെ ഞാൻ വിചാരിച്ച് പഠിച്ചവനെ ഷോപ്പും ഇട്ട് പഠിത്തവും തേഞ്ഞ് ഷോപ്പ് കല്യാണം തേഞ്ഞ് എല്ലാം തേഞ്ഞ് എല്ലാം ഇതായി വെച്ച് നോക്കുമ്പോൾ അവസാനം ഫാദർ ഇടപെട്ട് സെറ്റാക്കി തന്ന്. അങ്ങനെ വളയിട്ട് ആ വളയിടുമ്പോൾ മമ്മ കോമഡി ഉണ്ടായിരുന്നു. ഇവിടെ കുടുംബക്കാരൊരു പത്തൈ പെണ്ണുണ്ട് കാടാ. ഇവർക്കറിയില്ലല്ലേ നമ്മളിത് പടയിച്ച് വന്നിട്ട് വളയിടുന്ന പോയി കണ്ട് ഇവള് ചായയും മുട്ടായി മറ്റേ എടുത്ത് വന്ന് തന്ന്. ഞാൻ വാങ്ങി കുടിച്ച് വീട്ടുകാർക്കും കൊടുത്ത് അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് അപ്പോൾ ഒക്കെ ഡേറ്റെല്ലാം കാണാൻ പറഞ്ഞ് ഇറങ്ങി. അപ്പൊ ഇവരെ വീട്ടിൽ ചർച്ച, എന്ത് ചർച്ച, പിന്നെ ഒന്നും ചെക്കനും പെണ്ണൊന്നും സംസാരിക്കാത്തേ, അവർക്ക് സംസാരിക്കേണ്ടത്. നമ്മളിത് സംസാരിച്ച് പഠിത്തത് പഠിച്ചവർക്ക് നമുക്കെല്ലാം അറിയോ അറിയാൽ ആടെ ചർച്ച ചെന്ന് പെണ്ണും ചെക്കനും ഒന്നും മിണ്ടുന്നില്ല. അവര് എങ്ങനെ കണ്ടാ മതിയോ, ഇതെല്ലാം കഴിഞ്ഞ് വന്ന് പുട്ടും പുട്ടിന്റെ പൊടിയിൽ നിന്ന ടീമിനോട് പറയുന്നത് ചർച്ച നമുക്ക് ചിരിവന്ന് വെച്ച്. കാരണം ഇവളെ വിളിച്ചിട്ട് രാത്രിക്കാലം വിളിച്ചു പറയുന്നത് വീട് ചർച്ച ഉണ്ട് ഇങ്ങനെ പെണ്ണും ചെക്കനും പെള്ളൊന്നും സംസാരിച്ചിട്ടില്ല. അങ്ങനെ അതെല്ലാം കയ്യിൽ കാലത്താക്കി. കാരണം കാനോത്ത് നമ്മുടെ ഉപ്പാക്ക് ഒരു നിർബന്ധം, കാരണം വെച്ചാൽ എന്തായാലും ഫോൺ വിളിയിൽ ഉണ്ടാവും, അവന് പെട്ടെന്ന് കാനോത്താക്കണം. ഇവളെ ഉപ്പയും പറഞ്ഞു, കാരണം വെച്ചാൽ വിളിക്കുന്നില്ലേ അവർക്കറിയില്ല ഇത് ആദ്യ വിളിയുള്ളേ. അപ്പം അങ്ങനെ കാനോത്താക്കി. കാനോത്താക്കി കഴിഞ്ഞിട്ട് പറഞ്ഞ് കല്യാണം ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മതി. ആ പഠിക്കാൻ പറഞ്ഞു അങ്ങനെ. ഓ നമ്മളിത് കാനോത്തേരല്ലേ നമുക്ക് ഇവരാവശ്യമുള്ളൂ, ഈ മാതാപിത എല്ലാം കാലത്തേരി നമുക്ക് നമ്മളെ സൗജാക്കാലോ. അങ്ങനെ കാലത്തേരിയാണ് നമ്മളൊന്ന് കല്യാണം ആദ്യം പറഞ്ഞ ഒരു കൊല്ലം കഴിഞ്ഞാൽ. പിന്നെ പറഞ്ഞ അടുത്ത ആഴ്ച അവിടെ നിന്ന് പറഞ്ഞു അങ്ങനെ കാലത്തേരി രണ്ടാഴ്ച കഴിഞ്ഞ് കല്യാണവും കഴിഞ്ഞു. അങ്ങനെ ആലോചിച്ചപ്പം ഇങ്ങനെയുള്ള സെറ്റാക്കി ഇവരെ വീട്ടുകാർ ആളെ നമ്മളെ ഷോപ്പ് കാര്യങ്ങളും വീടെല്ലാം കാണണല്ലോ വന്ന് വന്നപാട് ഇവിടെ ഉപ്പയ്ക്കുന്ന ഗവൺമെന്റ് പണിക്ക് ട്രൈ ചെയ്യുന്നുണ്ടോന്നു അങ്ങനെ ചോദിച്ചാൽ അറിയില്ല. ഈ ഗവൺമെന്റ് പണിയോട് ഭയങ്കര താല്പര്യം തോന്നുന്നല്ലേ, ഗവൺമെന്റ് പണിക്ക് താല്പര്യം. കാരണം ഷോപ്പുള്ള ഞാൻ ഗവൺമെന്റ് പണിയാക്കി പോകുന്നത് നല്ലതന്നെ, പക്ഷെ നമുക്കൊന്നും നടക്കൂല.
സ്ഥാപനം കാര്യങ്ങളും അതിനൊക്കെ ഒന്നും പി എസ് സി ടെസ്റ്റ് ഒന്നും നടക്കൂല. അതൊന്നും ഉദ്ദേശം അറിയാം, പഠിക്കാൻ വിടുന്നില്ല, അഥവാ ഗവൺമെന്റ് പണി ഞാൻ ചത്താൽ എനിക്ക് പണി കിട്ടുമല്ലോ, അതായിരിക്കും അതായിരിക്കും ഉദ്ദേശം. അഥവാ നമ്മൾ തട്ടിപ്പോയാൽ പണിയൊക്കെ കിട്ടുമല്ലോ. വാലന്റൈൻസ് ഡേക്ക് വമ്പ കോമഡി നടന്നു. നമ്മള് കോളേജ് മാച്ചെല്ലാം കഴിഞ്ഞ് ഞാനൊരു റോസാപ്പ് കൊടുത്തിട്ട് ഇവ കൊടുത്ത് വന്നതിന് ശേഷം അപ്പൊ അത് കഴിഞ്ഞ് നമ്മളപ്പുറത്തുള്ള എല്ലാവരും ഗിഫ്റ്റ് എല്ലാം കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ ചെക്കിൻ്റെ അടുത്ത് ഒരു ഗിഫ്റ്റ് ഉണ്ട് കൊടുക്കുന്ന ഒരു പെണ്ണ്. ഇതൊരു ചെക്കനോടുത്ത, ആ ചെക്കൻ്റെ പേര് പറയുന്നില്ല, ഇതാ ചെക്കനോടുത്ത് ചെക്ക് തുള്ളിച്ചടിയിട്ട് അവരോട് എടാ ഇക്ക് അവളിതാ ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടാ എൻ്റെ ലൈൻ സെറ്റായി ഇത് നോക്കുന്ന സമയം ഓൻ്റെ മുഖത്തൊരു സന്തോഷമില്ല. നമ്മൾ ചേച്ചി ഇതൊന്നും സംഭവം എൻ്റെ മുഖത്ത് സന്തോഷം നോക്കുമ്പോൾ അറിയാം രാവിലെ അവൻ കൊടുത്ത ഗിഫ്റ്റ് ആയിട്ട് ഓള് തിരിച്ചു കൊടുക്കുന്നത് തേഞ്ഞ് തേഞ്ഞ് എന്നാലും ഇല്ലല്ലോ ശ്രദ്ധേപ്പായി പോയി. കുറേ ആൾ എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞാ ലൈനാക്കി കെട്ടിയാൽ അടിച്ച് പെരിയു മുന്നോട്ട് പോലെ കുറേ കാലം അങ്ങനെ കുറേ കമൻറ്റ് അല്ലേ എന്നോട് പറഞ്ഞു. മുന്നോട്ട് സത്യം പറഞ്ഞാല് പിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പല്ല പ്രണയിച്ചത് നമ്മൾ, നമ്മൾ കല്യാണത്തിന് ശേഷമാണ്. കാരണം കല്യാണത്തിന് മുമ്പ് ഞാൻ അത്യാവശ്യം റഫ് ആയിരുന്നു, റഫ് എന്നല്ല നമ്മളെ അടിയില്ലെങ്കിൽ കല്യാണത്തിന് അത്യാവശ്യം നല്ലൊരു ഒരു ജീവിതം തന്നെ പോയത്. നമ്മൾ എന്താ പറയുക ആ ഒരു ഡയലോഗ് ആദ്യം ഞാൻ വിചാരിച്ച പഠിച്ചത് എല്ലാവരും അംഗത്തിൻ്റെ ആയി പോവുക, കെട്ടിക്കഴിഞ്ഞാൽ അതൊരു ചൊറിയായി പോവുക, ലൈനാക്കിയോണ്ട് വിലയില്ലാണ്ടാവുക. കാരണം അധികം കെട്ടിയാൽ പറയും വൈഫിന് അത്ര പേടിയില്ല, അങ്ങനെ എന്തെല്ലാം പറയുന്നുണ്ട്. നമ്മളെ കാര്യത്തിൽ അതൊന്നും ഉണ്ടായില്ല. പാട്ട് സായിച്ച് ആറ് ആറ് കൊല്ലമായി ഒരു ചൊറിയോ കാര്യമോ ഒന്നുമില്ല. പ്രണയിക്കുമ്പോ മുത്തെ കർളെ പൊന്നെ സിർളെ, പ്രണയിച്ചു കഴിഞ്ഞാല് ഡഷ്മോളെ ഡഷ്മോളെ അല്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഡഷ്മോളെ ഡഷ്മോളെ ഡഷ്മോളെ, ഇതായിരിക്കും അവസ്ഥ. ഇത് നേരെ എന്റെ കാര്യം തിരിച്ചിട്ട നമ്മുടെ കാര്യത്തില് പ്രണയിക്കുന്ന ഏറെ ഡഷ്മോളേനു, കല്യാണത്തിന് ശേഷം നല്ല സെറ്റായ എന്താന്ന് അറിയില്ല, അതെന്തായാലും അല്ലൊന്നുമില്ല. അവര് പഠിച്ചൊരു സ്തുതി, കാരണം ഒരു പ്രശ്നം ഒരു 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 വാക്കുകൊണ്ട് വാക്കുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ടും കൊണ്ട് പറയുന്നല്ലാണ്ട് ദേഷ്യം പിടിക്കാനുള്ള കാര്യമൊന്നും ഇല്ല. നല്ല അടിപൊളിയായിട്ട് പോകുന്നു, നമ്മളൊരു നല്ലൊരു ജീവിതം കല്യാണത്തിന് ശേഷമാണ് കണ്ടത്. അതേപോലെ ഒരു ഇവളത്തുള്ള ഏറ്റവും നല്ലൊരു ഗുണമുണ്ട്, ഇവളെ ഇരുത്തിട്ട് പറയാണ്ടിരിക്കാനാവില്ല, വിളിച്ച് ചോദിക്കൂല ഏടിയ ഉള്ളേ പത്ത് മണി എന്ന് ചോദിക്കൂലേ എന്നാ വരുന്നില്ലേ എന്നാ ആക്കുന്നു, ആ ഒരു പൊഞ്ചപ്പാടേ ഇല്ല. ഓക്ക് പോണടുത്ത് ഓള് പോയി ഓളെ കാര്യം ഓള് ഓള് നടത്തിക്കോളും, അതിൻ്റെ വലിയ കാര്യമാണ്. അവര് വലിയൊരു നമുക്ക് ഏതൊരു ആണുങ്ങളും വിജയ പെണ്ണ് തന്നെയാണ്, ബാക്ക് സപ്പോർട്ടാണ്. പിന്നെ പൊഞ്ചപ്പാടാക്കിനെ തീർന്ന് ജീവിതം തേഞ്ഞ് അക്കാര്യത്തിൽ അലഹമില്ല വലിയൊരു ആയർ തന്നെ പൊഞ്ചപ്പാടില്ല, അതുകൊണ്ടായിരിക്കും ചൊറയില്ലാത്തല്ലേ. നീ പൊഞ്ചപ്പാട് നീ പൊഞ്ചപ്പാടെങ്കിൽ ഇപ്പൊ ചൊറ തീർന്നിട്ടുണ്ടാവില്ല. ഞാൻ എവിടെയോ വായിച്ചിന്, കാരണം കെട്ടിയ പെണ്ണിനെ നിങ്ങൾ രാജ്ഞിയെ കാണും, കാരണം അവളെ രാജ്ഞിയായി കണ്ടാൽ നമ്മളാരാ രാജാവ്, അവളെ അടിമയെ കണ്ടാൽ നമ്മൾ അടിമൻ്റെ അടിമ അടിമനായി, അവളെ അവൾ അടിമയെങ്കിൽ നമ്മൾ അതിലും വലിയ അടിമയോ. അപ്പം കെട്ടിയ പണി നമ്മൾ രാജ്ഞിയായി കാണാം, നമ്മളെന്തൊരു രാജാവായി ലൈഫ് അടിപൊളി. പെണ്ണിന് വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കണം, കാരണം അടച്ച് കൂട്ടിലിട്ട് പോകേണ്ടതല്ല പെണ്ണ്. അവളിപ്പോൾ ഷോപ്പിലെടുക്കണം തന്നെ ഷോപ്പിലെടുത്ത് അവൾക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടോ ചെയ്തു അവരുടെ അവരുടെ ജീവിതം കൂടി എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തിട്ട് നമ്മളൊരിക്കലും അതിനെ അടിച്ചൊതുക്കി ഒരു വീട്ടിലേക്കുള്ള ഒരു ഉപകരണമായിട്ട് മാത്രം കാണരുത്. നമ്മളെ കുഞ്ഞുങ്ങളെ നോക്കാൻ അല്ലെ വീട്ടിലെ കാര്യം നോക്കാൻ പൊമ്പളുടെ പൊമ്പളുടെ എൻ്റർടൈൻമെൻറ്റും കൂടി നമ്മളൊരു ആ ഒരു വിട്ടുവീഴ്ചയും കൂടി ചെയ്ത് കൊടുക്കണം. എൻ്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്, കാരണം ഞാൻ ഇവർക്ക് എന്താ വേണ്ടത് ഒക്കെ എവിടെ പോകണം എവിടെ വരണം ഞാൻ ചോദിക്കൂല, നിനക്ക് പോകേണ്ടടുത്ത് നീ പോയിക്കോളോ വന്നോളോ, കാരണം നമ്മൾ അവരുടെ വിശ്വാസം കൊടുത്താൽ മതി. കല്യാണത്തിൻ്റെ കാര്യം പറയുമ്പോൾ ചിരി വരുന്നത്, കാരണം അറിയാം കല്യാണത്തിൻ്റെ തലേന്ന് ജാലി ഷോപ്പ് ഞാൻ പൂട്ടിയത് എല്ലാവരും വന്നിട്ട് ഞാൻ 8 മണിക്ക് ഷോപ്പും പൂട്ടി പോയി. പിന്നെ ഹണിമൂൺ അത് നമ്മൾ രണ്ടാൾ പോയാൽ ഭയങ്കര ചിലവല്ലേ, അതുകൊണ്ട് ഞാൻ ഒറ്റക്കും പോയില്ല രണ്ടാളും പോയിട്ടില്ല, പോയിട്ടേ ഇല്ല. ഞായറാഴ്ച കല്യാണമൊക്കെ തിങ്കളാഴ്ച രാവിലെ വീടേക്ക് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി കിടക്കുന്നത് നമ്മൾ ഹണിമൂൺ, കാരണം എന്തുകൊണ്ട് പോയില്ല സത്യം പറഞ്ഞാൽ ഇതൊന്നും എന്ത് സംഭവിച്ചല്ലേ എന്തെല്ലോ ആയി കല്യാണത്തിന്. കല്യാണം കഴിഞ്ഞ് ഹണിമൂണിൽ ഒന്നുമില്ല, പിറ്റത് രാവിലെ തന്നെ പിടിയത്തല്ലേ. ഒരു ഹണിമൂണെല്ലാം നമുക്ക് മെമ്മറബിളാണ്, കാരണം
ലൈഫിൽ ഒരിക്കലും ഇതെല്ലാം ഉണ്ടാവും. രണ്ടും മൂന്നും ആളുകൾ ഉണ്ടാവുന്ന ആളുണ്ട്, അല്ല എന്റെ കാര്യം പറഞ്ഞത് ഒരിക്കൽ ഇത്രത്തോളം ഒരിക്കൽ ഉണ്ടായില്ലേ, ഞാൻ അങ്ങോട്ടേക്ക് അറിയില്ല അല്ലെ. ഇനി അഥവാ ഉണ്ടായാലും പഞ്ഞിക്കല്ല, ഇവള് വലിയ ജോളിയാവും, ജ്യൂസ് എടുക്കണം നോക്കും എന്നോട്, ഏത് ജ്യൂസ് എടുക്കാൻ സമയമായി എന്ന് പറയും, ഏതാ വേണ്ടത് നോക്കും. ഹണിമൂണിന് നമ്മൾ ലൈഫിൽ ഒരിക്കേണ്ടെന്ന കാര്യം, അതെന്തായാലും അതെല്ലാം എങ്ങനെയും പോകണം, കാരണം മറക്കാനാത്ത മരണം വരെയുള്ള മെമ്മറീസ് അതാണ്. ആ ആ നമ്മളിപ്പോ ഇതിൽ ഞാൻ ഹണിമൂണായിട്ട് കൊണ്ടുപോയില്ല കേട്ടോ, ഹണിമൂൺ അല്ല, ഞാൻ പർച്ചേസിന് ബാംഗ്ലൂർ എറണാകുളം അവിടെ എല്ലാം പോകുമ്പോൾ ഇവിടെ ഒന്നിച്ചു കിട്ടും, കാരണം ഇത് ഹണിമൂണേ കിടക്കാം. നമുക്ക് സംഭവം പർച്ചേസിന് പോകുന്ന കാര്യമാണ്, അതിന്റെ കൂട്ടത്തില് വായനാനിയമ്മ ചീരി നഞ്ഞോട്ട് ചെലവൊന്നില്ലല്ലോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓളമർത്തുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.